സ്ട്രീറ്റ് ലാംപ്സിലേക്ക് സ്വാഗതം. ട്രെയിനും റെയിൽപാതകളും നമുക്കെല്ലാം സുപരിചിതമാണ്. എന്നാൽ ചില റെയിൽപാതകൾ നമ്മൾ പ്രതീക്ഷിക്കാത്തതുപോലെ വളരെ വിചിത്രവുമാണ്. ലോകത്തിലെ ചില അസാധാരണ റെയിൽപാതകളെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. വേൾഡ്സ് 5 മോസ്റ്റ് യുണീക്ക് ആൻഡ് ഇൻട്രസ്റ്റിംഗ് റെയിൽവേസ്. നമ്പർ 1. മീക്ലോങ് റെയിൽവേ, തായ്ലാൻഡ്. തായ്ലാൻഡിലെ ബാങ്കോക്കിൽ നിന്നും സെൻട്രൽ തായ്ലാൻഡിലേക്ക് പോകുന്ന റെയിൽപാതയാണ് മീക്ലോങ് റെയിൽപാത. ഈ റെയിൽപാതയെ അസാധാരണമാക്കുന്നത് ഇത് ഒരു മാർക്കറ്റിൻ്റെ നടുക്ക് കൂടി കടന്നു പോകുന്ന രീതിയാണ്. മീക്ലോങ് റെയിൽവേ മാർക്കറ്റ് എന്ന ഈ മാർക്കറ്റ് തായ്ലാൻഡിലെ ഏറ്റവും വലിയ സീ ഫുഡ് മാർക്കറ്റാണ്. കൂടാതെ പച്ചക്കറികളും പഴങ്ങളും തുണികളുമൊക്കെ ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. ഒരു ദിവസത്തിൽ 8 തവണ ഈ മാർക്കറ്റിൽ കൂടി ട്രെയിനുകൾ കടന്നു പോകുന്നുണ്ട്. ട്രെയിൻ വരുന്നതിന് ചില മിനിറ്റുകൾക്ക് മുമ്പ് സ്പീക്കറിൽ കൂടി മുന്നറിയിപ്പ് വരും. അതോടുകൂടി കച്ചവടക്കാർ പ്രത്യേകം നിർമ്മിച്ചിരിക്കുന്ന വിരിപ്പന്തലുകളും കടകളുടെ മുൻവശവുമെല്ലാം റെയിൽപാതയിൽ നിന്നും പുറകോട്ട് വലിച്ചു മാറ്റുന്നു. രസകരമായ കാര്യം, ട്രെയിനിന് കടന്നു പോകാൻ മാത്രം വലിപ്പത്തിലേക്ക് മാർക്കറ്റ് രൂപപ്പെടുന്നു എന്നതാണ്. ട്രെയിൻ തട്ടാതിരിക്കാൻ മാത്രം പാകത്തിലേക്ക് പന്തൽ ഒരുക്കുന്നു. പച്ചക്കറികൾ ട്രെയിൻ ചക്രം കയറാതിരിക്കാൻ മാത്രമുള്ള ദൂരത്തിലേക്ക് നീക്കിവെക്കുന്നു. കടകളുടെ ഏകദേശം ഒരടിയോളം ദൂരത്തിലൂടെ ട്രെയിൻ കടന്നു പോകുന്നു. കച്ചവടക്കാരുടെയും സന്ദർശകരുടെയും ഒക്കെ തൊട്ടടുത്തുകൂടി ഈ ട്രെയിൻ കടന്നു പോകുന്നു. ഇത്രയും തൊട്ടടുത്തുകൂടി പോകുന്ന ട്രെയിൻ ലോകത്ത് മറ്റെവിടെയും കാണാൻ കഴിയില്ലത്രേ. ട്രെയിൻ കടന്നു പോകുന്നതോടുകൂടി വളരെ ഉദാസീനതയോടെ കച്ചവടക്കാർ പന്തലുകളും കച്ചവട സാധനങ്ങളും പഴയ സ്ഥലത്തേക്ക് തന്നെ പുനഃസ്ഥാപിക്കുന്നു. പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ മാർക്കറ്റ് പഴയ രീതിയിൽ തിരക്കുള്ളതായി മാറുന്നു. നമ്പർ 2. ND&W Railroad, US. ഇങ്ങനെയും ഒരു റെയിൽപാതയോ എന്ന് ചോദിക്കുമാറുള്ള സ്ഥിതിയിൽ ഈ റെയിൽപാത ഉള്ളത് അമേരിക്കയിലെ ഒഹിയോയിലുള്ള ഡെഫിയൻസിനും നാപ്പോളിയനും ഇടയിലാണ്. നാപ്പോളിയൻ, ഡെഫിയൻസ് ആൻഡ് വെസ്റ്റേൺ റെയിൽ റോഡ് എന്നു പേരുള്ള ഈ റെയിൽപാതയാണ് ലോകത്തിലെ ഏറ്റവും മോശമായ റെയിൽപാത. 1964 ശേഷം അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ലാത്ത ഈ പാത അതുകൊണ്ട് തന്നെ അത്രമേൽ പരിതാപകരമായ അവസ്ഥയിലാണ്. പാതയുടെ പുനർനിർമ്മാണത്തിന് കോടിക്കണക്കിന് പണം ചിലവാകുമെന്നുള്ളതുകൊണ്ടും ഇതൊരു പ്രധാന റെയിൽപാത അല്ലാത്തതുകൊണ്ടും ഏകദേശം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഈ റെയിൽപാത. എങ്കിലും തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും ഒരു ട്രെയിൻ ഈ പാതയിൽ കൂടി കടന്നു പോകുന്നുണ്ട്. വളരെ മോശമായ ഒരു റോഡിനേക്കാളും മോശമായ നിലയിലുള്ള ഈ റെയിൽപാതയിലൂടെ ട്രെയിൻ നീങ്ങുന്നത് കാണുക. വളരെ സാവധാനം, പൊങ്ങിയും താണും വളഞ്ഞും പുളഞ്ഞും എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞു വീഴാം എന്ന പാകത്തിലാണ് ഈ ട്രെയിൻ നീങ്ങുന്നത്. ആശ്വാസകരമായത് യാത്രാ ട്രെയിനുകൾ ഈ പാതയിലൂടെ പോകുന്നില്ല എന്നറിയുന്നതാണ്. നമ്പർ 3. പിലാറ്റസ് റെയിൽവേ, സ്വിറ്റ്സർലാൻഡ്. ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള റെയിൽപാതയാണ് പിലാറ്റസ് റെയിൽവേ. സ്വിറ്റ്സർലാൻഡിലെ പിലാറ്റസ് കുന്നിലേക്ക് നീളുന്ന ഈ റെയിൽപാതയ്ക്ക് മൊത്തം 4.5 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. 48 ഡിഗ്രി വരെ കുത്തനെ കയറ്റമുള്ള ഈ റെയിൽപാതയിലൂടെയുള്ള സഞ്ചാരം വളരെ അത്ഭുതകരമായതാണ്.
1859 നിർമ്മിച്ച ഈ റെയിൽപാത ഇന്നുവരെ ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള റെയിൽപാതയായി തന്നെ തുടരുന്നു. തികച്ചും അസാധ്യം എന്ന് വിചാരിച്ചിരുന്ന ഈ റെയിൽപാത സാധ്യമാക്കിയത് കോഗ്വീൽ റെയിൽ എന്ന സിസ്റ്റം ഉപയോഗിച്ചാണ്. നമ്പർ 4, ഡാവ്ലിഷ് സ്റ്റേഷൻ റെയിൽവേ, ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിലെ ഡാവ്ലിഷ് ടൗണിലെ റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്ന റെയിൽപാതയാണ് ഡാവ്ലിഷ് റെയിൽവേ പാത. ഈ റെയിൽപാതയെ പ്രത്യേകമാക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷനും റെയിൽപാതയും നിർമ്മിച്ചിരിക്കുന്നത് സമുദ്രഭിത്തിയിലാണ് എന്നുള്ളതാണ്. ശുഭിതമാകുന്ന സമുദ്രത്തിൻ്റെ കടൽത്തിരകൾ ഇടയ്ക്കൊക്കെ റെയിൽപാതയിലും കടന്നു പോകുന്ന ട്രെയിനിലും വീശിയടിക്കാറുണ്ട്. ചില സർവേകൾ ലോകത്തിലെ ഏറ്റവും അപകടകരമായ റെയിൽപാതയായി കണക്കാക്കുന്ന ഈ റെയിൽപാത 2014 കടൽക്ഷോഭത്തിൽ കേടുപാടുകൾ സംഭവിക്കുകയും പിന്നീട് പുനർനിർമ്മിക്കുകയും ചെയ്തതാണ്. നമ്പർ 5, നാപ്പിയർ ഗിസ്ബോൺ റെയിൽപാത, ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിൻ്റെ നോർത്ത് ഐലൻഡിലുള്ള ഗിസ്ബോൺ പ്രദേശത്തൂടെ കടന്നു പോകുന്ന റെയിൽപാതയാണ് നാപ്പിയർ ഗിസ്ബോൺ റെയിൽപാത. ഗിസ്ബോൺ വിമാനത്താവളത്തിൻ്റെ ഉള്ളിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ് ഈ റെയിൽപാതയുടെ പ്രത്യേകത. വിമാനത്താവളത്തിൻ്റെ റൺവേയുടെ ഏകദേശം ഒത്ത നടുക്കുകൂടിയാണ് ഈ റെയിൽപാത കടന്നു പോകുന്നത്. ട്രെയിനുകൾ റൺവേയുടെ മുകളിലൂടെ കടന്നു പോകുമ്പോൾ എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ നിന്നുള്ള സിഗ്നലുകൾ കിട്ടിയതിന് ശേഷമേ പോകാൻ പാടുള്ളൂ അത്രേ. വളരെ ചുരുക്കമായി ട്രെയിനോ അല്ലെങ്കിൽ ചിലപ്പോൾ വിമാനമോ ഏതെങ്കിലും ഒന്ന് കിടന്നു പോകുന്നത് വരെ മറ്റുള്ളത് നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനത്താവളങ്ങളെക്കുറിച്ചുള്ള ഈ ചാനലിലെ വീഡിയോയിൽ ഇതുപോലെ ഒരു വിമാനത്താവളവും കാണാം. വാൽ കഷണം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഇപ്പോൾ കണ്ട അതേ ദൃശ്യം കണ്ടത് ഓർമ്മയുണ്ടല്ലോ. അതായത് ഒരു 7 വരി പാതയിലൂടെ വാഹനങ്ങൾ തിരക്കിട്ട് പോകുമ്പോൾ പെട്ടെന്ന് റോഡിന് കുറുകെ പാഞ്ഞു പോകുന്ന ഒരു ട്രെയിൻ. സ്ട്രീറ്റ് റണ്ണിംഗ് അഥവാ തെരുവിലൂടെയുള്ള ഓട്ടം എന്നാണ് ഇങ്ങനെയുള്ള റെയിൽപാതകൾ അറിയപ്പെടുന്നത്. വേലിമറവുകളൊന്നുമില്ലാതെ ആളുകളുടെയും മറ്റു വാഹനങ്ങളുടെയും കൂടെ ട്രെയിൻ പൊതുനിരത്ത് പങ്കിടുന്നതാണ് ഇത്. അസാധാരണമാണ് ഈ റെയിൽപാതകളെങ്കിലും ലോകത്തിലെ പ്രമുഖ രാജ്യങ്ങളടക്കം പല രാജ്യങ്ങളിലും സ്ട്രീറ്റ് റണ്ണിംഗ് ഉണ്ട്. പൊതുവെ ചൂളമടിച്ചും അലാം മുഴക്കിയും വളരെ സാവധാനം മാത്രമാണ് ട്രെയിനുകൾ സ്ട്രീറ്റ് റണ്ണിംഗ് നടത്തുക. ഇന്ത്യയിലും ഈ സ്ട്രീറ്റ് റണ്ണിംഗ് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ഡാർജിലിങ്ങിലൂടെയുള്ള ഈ റെയിൽപാതയും പൊതുനിരത്തിലൂടെയാണ് പോകുന്നത്. ടോയ് ട്രെയിൻ എന്നറിയപ്പെടുന്ന ഈ ട്രെയിൻ ടൂറിസ്റ്റ് ഉദ്ദേശത്തോടെയുള്ളതാണ്. ചില ബോളിവുഡ് സിനിമകളിൽ ഈ ട്രെയിൻ ചിലപ്പോൾ കണ്ടിരിക്കാം. എന്നാൽ ഈ റെയിൽപാത മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് ഉള്ളത്. പാസഞ്ചർ ട്രെയിൻ സഞ്ചരിക്കുന്ന ഈ റെയിൽപാത പൊതുനിരത്തിൻ്റെ ഒത്ത നടുക്കുകൂടി കടന്നു പോകുന്നത് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ലോകത്തിലെ ഏറ്റവും അപകടകരമായ റെയിൽപാതകളെക്കുറിച്ചുള്ള വീഡിയോയും തുടർന്ന് ചാനലിൽ കാണാൻ കഴിയും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
രസകരമായ മറ്റു വീഡിയോകൾക്കായും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. Thank you for watching Street Lamps.